കഴിഞ്ഞ എപ്പിസോഡില് നമ്മള് ഭൂട്ടാന്റെ കൃഷിയുടെ കുറച്ച് കാഴ്ചകൾ, അവരുടെ കുരു എന്ന് പറയുന്ന ഒരു നാഷണൽ ഗെയിമും ഒക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മൾ പാടത്ത് അത്യാവശ്യം നന്നായിട്ടൊക്കെ നടന്ന് വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് വണ്ടിയില്ല ടൗണിലേക്ക് എത്താൻ. അങ്ങനെ ഒരു ചേച്ചി, ഒരു ഭൂട്ടാനിലെ ഒരു ചേച്ചി അവിടെ വന്ന് ഞങ്ങളെ കൈ കാണിച്ച് നിർത്തി. ഞങ്ങൾ ആ വണ്ടിയിൽ കയറി, അക്ഷരമാരി ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ആ വണ്ടിയിൽ കയറി ലിഫ്റ്റ് അടിച്ച് പാറു ടൗണിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമയം 2-3 കഴിഞ്ഞു, നന്നായിട്ട് വിശക്കുന്നുണ്ട്, വിശപ്പുണ്ട്, അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കണം. നിർബന്ധമായിട്ടും ഭക്ഷണമാണ് മെയിൻ, ഭക്ഷണമാണ് ഇവിടുത്തെ ഹോട്ടൽ. അതെ, ഒരു ഹോട്ടലിൻ്റെ മുമ്പ് ചെന്നിട്ട് ഹോട്ടലിനെ കുറിച്ചിട്ട് വിശദീകരിക്കാൻ നമ്മളെ ആള് കേട്ടോ. എവിടെ വെച്ചിട്ടാണ് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇങ്ങനെ ക്യാമറ ഒക്കെ വെച്ചിട്ട് പറയണേ, ഇതാണ് ഇന്ന ഹോട്ടല്, ഭക്ഷണമാണ് ഇവിടുത്തെ മെയിൻ. കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയാണ്, അതായത് ഇവിടുത്തെ ഒരു മെയിൻ ഭക്ഷണം എന്ന് പറയാൻ വന്നതാണ്. അപ്പൊ എന്തായാലും ഭൂട്ടാനിലെ അടുത്തൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തപ്പി നടന്ന് നമ്മളിത് ഇവിടെ നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു, ഒരു മൗണ്ടൻ കഫേ റെസ്റ്റോറൻറ്റ്. അപ്പോൾ കയറാം എന്തായാലും, ഇനി ആദ്യം നമുക്ക് കറങ്ങാൻ നേരമില്ല. വിശക്കുന്നു. ഇഡലി ഉണ്ടോ ഭൂട്ടാനിൽ? എന്നപ്പോൾ നമുക്ക് ഇഡലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അഷറഫേ, നീ എന്നാ വാങ്ങിക്കുന്നത്? ഫ്രൈഡ് റൈസ് ആകുമ്പോൾ മിനിമം ഗ്യാരണ്ടി ഉണ്ട്. ഇപ്പോൾ നല്ല വിശപ്പുള്ളതുകൊണ്ട് പരീക്ഷണം നടത്താൻ പറ്റില്ല. ഈവനിങ് നമുക്ക് ഏതെങ്കിലും ഭൂട്ടാനീസ് ഐറ്റം ഓർഡർ ചെയ്യാം. ഞാൻ എന്തായാലും ഒരു ഇഡലി പറഞ്ഞു. ഇവിടെ ഇഡലി എങ്ങനെയാണ് കിട്ടുന്നത്? തീർച്ചയായും നീ കുറച്ച് ഫ്രൈഡ് റൈസ് തന്നെ ഇഡലി ഇഡലി പാളിയാല്. എന്നാൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് കേട്ട നല്ല വിശപ്പ്. അത് കഴിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടികളിലേക്ക്. അഷ്റഫ് ഓർഡർ ചെയ്ത എഗ് ഫ്രൈഡ് റൈസ് കണ്ട് ഞങ്ങളൊന്ന് സന്തോഷിച്ച് അതിശയപ്പെട്ടിരിക്കുമ്പോഴത്തേക്കാണ് ഭൂട്ടാൻ ഇഡലി വരുന്നത്. അത് അതിലും നല്ല കിട്ടില ഇഡലി, ഇഡലിയൊക്കെ നല്ല അടുക്കി വെച്ചിട്ട് നമ്മുടെ അവിടുത്തെ പോലല്ല, പ്യുവർ വെള്ളയല്ല, ഒരു ചെറിയ യെല്ലോയിഷ് കളറും കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട് ഫ്രൈഡ് റൈസ് കഴിച്ചാൽ തുടങ്ങിയാ? എന്നാ ഫ്രൈഡ് റൈസ് എന്താ കഴിക്ക്, നോക്കട്ടെ. സിമ്മ തുടക്കം. ഭൂട്ടാനുമായിട്ട് കിട്ടുന്ന ഏറ്റവും നല്ല വെന്ത ഫ്രൈഡ് റൈസ് ആണല്ലേ. ഓർമ്മയില്ലേ? പിന്നെ ഉണങ്ങിയ ഉണ്ട്. ആ പച്ചക്കറി കുറേ ഉണ്ട് ഇതിനകത്ത്. ആ മട്ടർ ഇല്ലേ, മട്ടർ, നമ്മളെ പച്ചക്കടല, പിന്നെ ബീൻസ് ഉണ്ട്. എഗ്ഗ് സെപ്പറേറ്റ് ആണോ? എഗ് ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈഡ് റൈസിൽ മിക്സ് കിട്ടണ്ട എഗ്ഗ്, പകരം ഒരു ഓംലെറ്റിന് കൂടെ വെച്ചാൽ മതി. മതി, എനിക്ക് വിശക്കുന്നു. അകത്ത് നല്ല ചൂടും പുറത്ത് നല്ല തണുപ്പും അവിടെ അനങ്ങാതിരിക്കും. എന്തായാലും ഫുഡ് ഇത് ഇവിടുത്തെ നല്ല കിടില ഫുഡായിരുന്നു. അഷ്റഫ് ഫ്രൈഡ് റൈസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ട് ഇച്ചിരി അച്ചാറും കൂടെ ഒക്കെ തരുമെന്ന് ചോദിച്ചാൽ അച്ചാറും ഒക്കെ ആയിട്ടാ കൂട്ടി കഴിച്ചു. നല്ല അച്ചാറും ആയിരുന്നു. അപ്പോൾ ഇനി എന്താണ് നമ്മുടെ പ്ലാൻ? ഇനി എന്താണ്, എന്തെങ്കിലും ഒക്കെ നോക്കാം. അഷ്റഫിൻ്റെ സ്ഥിരം പരിപാടിയാണ്, എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ കയറിയാൽ അവിടെ ബാറ്ററി കൊണ്ടുവെക്കും, എന്നിട്ട് ആ മറന്നൊക്കെ ഇറങ്ങി വരും. ഇപ്പം തിരിച്ചെടുക്കാൻ പോയിട്ടുണ്ട്. കിട്ടിയോ? ഇതൊരു സ്ഥിരം പരിപാടിയാണല്ലേ. ആ ബാറ്ററിയുടെ സ്വഭാവമാണ്, എവിടെയെങ്കിലും വെച്ചാൽ അവിടെ ഇരിക്കും. ഞാൻ ഇറങ്ങുമ്പോൾ ഇവിടെ പോകുന്നുകൂടെ. അപ്പം നമ്മള് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പാറോ നഗരം, പാറോ നഗരം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഭൂട്ടാനിലെ ഏക ഇൻ്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്ന നഗരം, അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് ചുറ്റിക്കാണാം എന്നുള്ള രീതിയിലാണ് ഇറങ്ങിയത്. നല്ല തണുപ്പുണ്ട്, 6-5 ഡിഗ്രിയാണ് കാണിക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലെ ബോസ് ഇവിടുത്തെ മൂവി തിയേറ്ററിൻ്റെ കാര്യം പറഞ്ഞത്. അല്ല, ഈ വഴി മൂവി തിയേറ്ററിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം നമുക്കൊരു കൗതുകം,
ഭൂട്ടാനിലൊരു മൂവി തിയേറ്റർ എങ്ങനെ ഉണ്ടാവും, അവിടുത്തെ സിനിമകൾ എന്താവുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് 7.5 ലക്ഷത്തോളം ജനങ്ങളുള്ള ഈ ഭൂട്ടാനിൽ വർഷത്തിൽ 30-40 മാത്രം മൂവീസ് റിലീസ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് തിയേറ്ററിൽ പോയാൽ മൂവിയുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവും. 2012-ലെ കണക്കാണ് കേട്ടോ ഒരു ഈ 30 അല്ലെങ്കിൽ 35 മൂവീസ് എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മൂവി തിയേറ്റർ ചോദിച്ച് അങ്ങോട്ട് നടന്നതാണ്. അപ്പോൾ നടന്നിട്ട് അവിടെ അറിയാൻ കഴിഞ്ഞത് മൂവീസ് ഇനി 7 മണിക്ക് ഉള്ളെന്നാണ് പറഞ്ഞത്. അതും കൺഫേം അല്ല, നമ്മൾ തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ ഇപ്പം നമ്മൾ എന്തായാലും അതുവരെ നമുക്ക് നഗരത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് നമുക്ക് ഒരു ഭൂട്ടാൻ മൂവി എക്സ്പീരിയൻസ് അല്ലേ. ഇതാണ് ഇപ്പോൾ ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മൂവി ബെമൈറോ എന്നാണ് പറയുന്നത്. ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഏറ്റവും മുകളിലാണ് തിയേറ്റർ. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന കാരണം ഭൂട്ടാൻ മൂവി ഇൻഡസ്ട്രിക്ക് ബോളിവുഡ് ഇൻഡസ്ട്രിയുമായി കുറച്ച് ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ട്. ആ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ വെച്ചിട്ടാണ് ഇവർ ഇവിടുത്തെ മൂവീസൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് 7 മണി വരെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം അതുവരേക്കും നമുക്ക് പാറ നഗരത്തിൻ്റെ ചെറിയ ചെറിയ കാഴ്ചകൾ കണ്ടിട്ട് വരാം. ഓ റൈസ് സൂപ്പ്, big pieces inside. Paneer. Beef. Beef bhi hai inside. Kitna hai iska ek glass? Beef 30, paneer 20. അപ്പൊ എന്തായാലും നമുക്കിത് ഇതൊന്ന് കുടിച്ചു നോക്കാം. നല്ല ചൂടുണ്ട് ഇവിടെ. കുറേ ഇങ്ങനെ പാത്രങ്ങൾ നേരത്തെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ പറയുക, മോമോസ് ഉണ്ട്. നമുക്ക് ഒരു മോമോ കഴിക്കാം, ഒരു മോമോ കഴിക്കാം. ഇതിന്റെ 2-3 വെറൈറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ പക്ഷെ ഓർഡർ ചീസാണ്. ഇവിടെ ഉള്ളവർ തുപ്പാട കാറ്റഗറിയിൽ വരുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഈ തണുപ്പത്ത് ഈ ചൂട് നമ്മുടെ ബോഡിയെ വാമാക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവം. എന്തായാലും കുടിച്ചിട്ട് നമ്മളെ നല്ല തിക്കുള്ള കഞ്ഞിവെള്ളം ഇല്ലേ, കഞ്ഞിവെള്ളത്തിനകത്ത് നല്ല കുരുമുളകും കുറച്ച് ചീസും ഒക്കെ ഇട്ടാൽ എന്തായിരിക്കും ടേസ്റ്റ്? ഏകദേശം അതുപോലെ തന്നെ. പക്ഷെ രുചിയോടുകൂടി കുടിക്കാൻ ഉള്ള ഒരു സംഭവമല്ല ഇത്. അപ്പം നമ്മുടെ ഒരു ഇത് വെച്ചിട്ടായിരിക്കും അവരൊക്കെ നന്നായിട്ട് കുടിക്കുന്നുണ്ട്. ഇത് കൂടുതലും നമ്മുടെ ഒരു ഹെൽത്ത് അല്ലെങ്കിൽ നമ്മുടെ ബോഡിയൊക്കെ ഒന്ന് വാമാക്കാൻ വേണ്ടി ഒരു സംഭവമാണ്. ഇത് കുടിച്ച് തീർക്കാൻ പറ്റും, പക്ഷെ വലിയ ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഈ ആഷിക്കയും പിന്നെ നമ്മുടെ ഹോട്ടലുണ്ടായിരുന്ന ഒരു സുഹൃത്തൂടെ ഇത് ഇവിടെ എവിടെയോ നിൽപ്പുണ്ട്, ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. ഹേ ഗായ്സ്, ഓ യു ഓൾറെഡി ഫിനിഷ്ഡ്? ഹാഡ് യു ഹാഡ് മോമോസ്? യു ഓൾസോ ഹാഡ് മോമോ? Cool. We ordered cheese sticks. We ordered cheese sticks. Okay. Then we might get some warm beer. Yeah. And then we might get some warm beer. Oh, cool. ഞങ്ങൾ അവിടുന്ന് യാഷിക്കാവൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി. വെളിയിൽ പിടുത്ത മുട്ട തണുപ്പാണ്, മുകളിൽ നല്ല മഴക്കാറുണ്ട്. മഴക്കാരെന്ന് പറഞ്ഞാൽ ഇന്നത്തെ വെതർ ഫോർകാസ്റ്റ് വെച്ചിട്ട് മഞ്ഞ് പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ പാറ നഗരത്തിലുള്ള കാഴ്ചകൾ എന്തെങ്കിലും കാണാം എന്ന് വിചാരിച്ചിറങ്ങിയാണ്. പക്ഷേ മഞ്ഞ് പെയ്യുവാണെങ്കിൽ ഒരു പക്ഷേ കാഴ്ചകൾ അതിലും മനോഹരമാകും. തണുത്ത് വെച്ചറച്ച് തണുത്ത് വരച്ച് വരച്ച് അശ്വരത്ത്. തണുത്തിട്ട് പാടില്ല, ഒരു കുഞ്ഞു മോമോ പോ കഴിക്കായിരുന്നു. എവിടെങ്കിലും കയറി ഒന്ന് ഇരിക്കണമല്ലോ. എൻ്റെ അമ്മേ, മഴ ചാറി തുടങ്ങി കേട്ടോ. രണ്ട് ഒനിയമ്പ കുളി, രണ്ട് ബ്ലാക്ക് ടീ പറഞ്ഞു. ഈ തണുപ്പ് സമയത്തുണ്ടല്ലോ കുളിക്കാൻ പറ്റിയതാണ്. അശ്വരാമച്ചൻ
കഴിഞ്ഞ പ്രാവശ്യം കഴിച്ച സാധനത്തിന്റെ ടേസ്റ്റ് ഇപ്പോഴും അതിലുണ്ട്. ഇന്നലെ ശരിക്കും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമ്മള് പൊളിച്ചു, ജഷമാരു പൊളിച്ചു, ഉണ്ണിയമ്പക്കാറ് പൊളിച്ചു. അപ്പൊ അത് പ്രതീക്ഷിച്ചാണ് ഇപ്പൊ ഇത് ഓർഡർ ചെയ്തത്. പക്ഷെ ഇതിന് ഉപ്പില്ലാന്ന് വലിയ പ്രശ്നം. പിന്നെ സോസ് കൂട്ടി കഴിക്കുമ്പോ അഡ്ജസ്റ്റ് ചെയ്യാം. ഭൂട്ടാനിലെ ഒരു മൂവി തിയേറ്റർ എക്സ്പീരിയൻസ് അത് കിട്ടിയാൽ വളരെ നല്ലതായിരിക്കും. അങ്ങനെ നമ്മളിത് മൂവി തിയേറ്ററിനകത്ത് അകത്തോട്ട് കയറിയതാണ്. നമ്മൾ ശരിക്കും ടിക്കറ്റ് എടുത്ത് കാണാമെന്ന് വിചാരിച്ചാണ് കയറി വന്നത്. പക്ഷേ നമ്മുടെ കാര്യം നമ്മുടെ കൗണ്ടറിലിരിക്കുന്ന ആളോട് പറഞ്ഞപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, വാ ഞാനകത്ത് കയറി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. കാരണം നമ്മളെന്തായാലും ഫുൾ മൂവി കാണാൻ പോകുന്നില്ല, ഒരു 5 മിനിറ്റ് വല്ലതും കണ്ടിട്ട് ഒന്ന് ഇറങ്ങി വരാം. പിന്നെ നമുക്കൊരു എക്സ്പീരിയൻസ് അല്ലേ വേണ്ടത്. ഇതാണ് നമ്മുടെ തിയേറ്ററിലോട്ടുള്ള എൻട്രി. ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ കാണാം, അത്യാവശ്യം തിരക്കേടില്ലാത്ത വലിപ്പമുള്ളൊരു തിയേറ്ററാണ്. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നല്ലതാണ്. പക്ഷേ 250 സീറ്റ്സ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഭൂട്ടാനിൻ്റെ മാത്രം മൂവീസേ ഇവരോട് ഷോ ചെയ്തിട്ടുള്ളൂ, പുറത്തുനിന്നുള്ള മൂവീസൊന്നും കാണിക്കത്തില്ല. മാത്രമല്ല ഇതിൻ്റെ പ്രൊജക്ടർ നിങ്ങളുണ്ട്. ഈ പ്രൊജക്ടർ എന്ന് പറയുന്നത് ശരിക്കും ഇവിടുത്തെ ഒരു വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നും അല്ല. സാധാരണ നമ്മളൊരു ഹോം തിയേറ്ററിലെ സെറ്റപ്പിലൊക്കെ ചെയ്യുന്ന കണക്കുള്ള ഒരു നോർമൽ പ്രൊജക്ടർ. ഇവിടെ ഏകദേശം ഒരു തിയേറ്റർ മാത്രമേ ഉള്ളൂ. തിമ്പൂലാണെങ്കിൽ ഒരു 3 തിയേറ്റർ ഉണ്ട്, അത് ബാൽക്കണിയൊക്കെ ഉള്ള 3 തിയേറ്റർ എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പം മൂവി തുടങ്ങാറായി. എന്തായാലും നമുക്ക് അത് ഒക്കെ ഒന്ന് കാണാം. എന്തായാലും വളരെ ഒരു എന്താ വളരെ കോപ്പറേറ്റീവ് ആയിട്ടുള്ള ആള്. നമ്മൾ നമ്മുടെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായിരുന്നു. നമ്മളെ അകത്തുകൊണ്ടും എല്ലാം കാണിക്കുകയൊക്കെ ചെയ്ത് ഇപ്പം നമ്മൾ തിയേറ്ററിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി. നമ്മുടെ സാധാരണ തിയേറ്ററിലൊക്കെ പോലെ തന്നെ ഒരു പോപ്കോണും കാര്യങ്ങളും ഫുഡും ഒക്കെ കിട്ടുന്ന സംഭവങ്ങൾ. പക്ഷേ അധികം ഷോസ് ഒന്നുമില്ല, ദിവസം 1-2 ഷോസൊക്കെ ഉണ്ടാകാറുള്ളൂ. അതും വരുന്ന സിനിമയ്ക്കനുസരിച്ചാണ്. സിനിമയുടെ ഒരു ഇത് കഴിഞ്ഞാൽ പിന്നെ ഷോ പോലും ഉണ്ടാകാറില്ല. എന്തായാലും സമയം ഇപ്പം ഏകദേശം ഒരു 8 മണിയൊക്കെ കഴിയാറായി. ഇപ്പം നമ്മുടെ പുറകിൽ പാറോ നഗരം ഉറങ്ങാൻ ഉള്ള ഒരു സമയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കാരണം ഈ ഒരു സിറ്റിയുടെ കാഴ്ചകളിലൂടെയാണ് നമ്മൾ ഇന്ന് മൊത്തം പോയത്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ തീർച്ചയായിട്ടും മറക്കരുത്. കാരണം സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ പുതിയ വീഡിയോസിനുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.